الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون اللهم صل وسلم على عبدك ورسولك نبينا محمد وعلى آله وأصحابه ومن سار على نهجهم إلى يوم الدين أعوذ بالله من الشيطان الرجيم وما بكم من نعمة فمن الله ثم إذا مسكم الضر فإليه تجأرون ثم إذا كشف الضر عنكم إذا فريق منكم بربهم بربهم يشركون സഹോദരങ്ങളെ, അള്ളാഹുവിനെ യഥാവിധി സൂക്ഷിച്ച് തഖ്‌വയുള്ളവരായി ജീവിക്കണമെന്ന് പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ വസ്വയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വസ്വയ്യത്ത് നടപ്പാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇതുപോലെയുള്ള ഒരു വെള്ളിയാഴ്ച ദിവസം മിമ്പറിൽ കയറി, എന്നിട്ട് അദ്ദേഹം കരയാനാരംഭിച്ചു. അത്ഭുതത്തോടുകൂടി ജനങ്ങൾ അദ്ദേഹത്തെ നോക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: قام رسول الله صلى الله عليه وسلم عام الاول على المنبر ثم ركع اجرا ما ورشم النبي صلى الله عليه وسلم المنبر الكريم ان تبيهم كرني فقال كرني കൊണ്ട് അദ്ദേഹം പറഞ്ഞു തീർത്ത വാചകം എങ്ങനെയാണ്? صلى الله العفو والعافيه فان احدا لم يعد بعد اليقين خيرا من العافيه من الله وينود عفوവിനെയും ആഫിയത്തിനെയും ചോദിച്ചുകൊണ്ടിരിക്കണം. കാരണം യഖീൻ കഴിഞ്ഞാൽ ഒരടിമക്ക് നൽകപ്പെടുന്ന ഏറ്റവും ഉത്തമമായത് ആഫിയത്താകുന്നു. സാധാരണ നമ്മൾ കേൾക്കാറുള്ള രണ്ട് പദങ്ങളാണ് അഫ്വും ആഫിയത്തും. അഫ്വ് പരലോകവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ആഫിയത്ത് ദുനിയാവുമായി ബന്ധപ്പെട്ടതാണ്. അഫ്വ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പാപങ്ങളെ പരമകാരുണികനായ അറബ് നമുക്ക് പുറത്തു തരുന്നതിന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ: അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ആഫിയത്ത് എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല നമുക്ക് ഈ ദുനിയാവിൽ നൽകുന്ന വ്യത്യസ്തമായ സുഖങ്ങളാണ് ആഫിയത്ത് എന്നത്. എന്തുകൊണ്ടായിരിക്കണം സഹോദരങ്ങളെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രമാത്രം പ്രാധാന്യം നൽകി ആഫിയത്തിനെ ചോദിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടത്? എന്നെ ഇങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി എന്നെ ബാധിച്ച ഒരു രോഗമായിരുന്നു. ചെറിയ ഒരു സമയം കൊണ്ട് കിടുകിടാ വിറപ്പിക്കപ്പെട്ടു ഞാൻ. അതുമായി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ അതിനേക്കാൾ ഭയാനകമായിരുന്നു. അപ്പോഴാണ്
യഥാർത്ഥത്തിൽ ആശയങ്ങളെ കുറിച്ച് ഞാൻ ശ്രമിച്ചു. അതൊരു വല്ലാത്ത സംഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് പ്രാർത്ഥനകൾ ആഫിയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സഹാബത്ത് നബി തിരുമേനിയുടെ നാവിൽ നിന്ന് കേട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുപാട് കാര്യങ്ങൾ ആഫിയത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഒരിക്കൽ സഹാബത്ത് പറഞ്ഞ ഒരു വാചകം വല്ലാത്ത അത്ഭുതകരമാണ്. അതും എൻ്റെ അസുഖമൊക്കെ ഭേദമായപ്പോൾ ഞാൻ ആലോചിച്ചതാണ്. അതിങ്ങനെയാണ്, ഇത് അമരുതലാണ്. ഒരടിമക്ക് രോഗം വന്നു, എന്നിട്ടവന് അതൊക്കെ സുഖമായി. രോഗം വന്ന് സുഖമായിട്ടും അവൻ്റെ ജീവിതത്തിൽ ഒരു നന്മയും അധികമായി അവൻ ചെയ്യുന്നില്ലെങ്കിൽ, കാലത്തിൽ മലാലിക്ക മലക്കുകൾ അവനെ ചൂണ്ടിപ്പറയുന്നു, ഇവനെയല്ലേ നമ്മൾ ചികിത്സിച്ചത്, ഇവന് ആ മരുന്നൊന്നും ഒരു ഫലവും ചെയ്തില്ലല്ലോ. ആഫിയത്ത് എന്താകുന്നു എന്ന് നമുക്ക് വീണ്ടും വീണ്ടും മനസ്സിലാവുകയാണ്. സഹോദരങ്ങളെ, എവിടെയാണ് യഥാർത്ഥത്തിൽ നമുക്ക് ആഫിയത്ത് ഉണ്ടാകേണ്ടത്? ആഫിയത്തിൻ്റെ യഥാർത്ഥ സ്ഥലം എവിടെയാണ്? നമുക്കറിയാം, ശാരീരികമായി ആഫിയത്ത് വേണം, നമ്മുടെ മക്കളിലും കുടുംബത്തിലും ആഫിയത്ത് വേണം, നമ്മുടെ സമ്പത്തിൽ ആഫിയത്ത് വേണം, അതിനെല്ലാം ഉപരി നമ്മുടെ ദീനിൽ നമുക്ക് ആഫിയത്ത് വേണം. ഇതെല്ലാം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നിച്ച് ഉൾക്കൊള്ളിച്ചാണ് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇതൊന്നും വേറെ വേറെ തന്നെ. ശാരീരികമായ ആഫിയത്ത്, നമ്മളിങ്ങനെ ഭൂമിയുടെ മുകളിൽ നടക്കുമ്പോൾ നമുക്ക് ശബ്ദമുണ്ട്, നമ്മൾ നടക്കുന്ന ഒച്ചയുണ്ട്, നമ്മുടെ സാന്നിധ്യമുണ്ട് ഒക്കെ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നടന്നു പോകുമ്പോൾ സഹാബികളുടെ ഇടയിൽ വെച്ച്, വഴിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാർക്കിച്ച് കുപ്പി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാർക്കിച്ച് കുപ്പിയിൽ ഇങ്ങനെ വിരലി വെച്ചു. സഹാബികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അല്ലാഹു തആല ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇബ്നു ആദം അന്നാ തഉജിസുനി വഖദ് ഖലഖ്തുക മിൻ മിസ്ലി ഹാദിഹി. ആദമിൻ്റെ മകനെ, എങ്ങനെയാണ് നീ എൻ്റെ കീഴ്പ്പെടുത്തുക, എന്നെന്ന് പറഞ്ഞ അല്ലാഹുവിനെ എന്നെ എങ്ങനെയാണ് നീ അശക്തനാക്കുക, ഇതുപോലെയുള്ള ഒന്നിൽ നിന്നല്ലേ നിന്നെ സൃഷ്ടിച്ചത്. എന്നിട്ട് ഹത്താ ഇദാ സവ്വൈതുക വഅദൽതുക വമശയ്ത ബൈന ബർദൈൻ വലിൽ അർദ് മിൻക വഈ ഫജമഅത വമനഅത. എന്നിട്ട് നീ നിന്നെ ഞാൻ സൃഷ്ടിച്ചു, ശരിപ്പെടുത്തി, ആവശ്യമുള്ളതൊക്കെ നൽകി, നീ രണ്ട് വസ്ത്രങ്ങൾക്കുള്ളിൽ ഭൂമിയിലൂടെ നടന്നു, നീ ഭൂമിയിലൂടെ നടക്കുമ്പോൾ വലിയ ശബ്ദമുണ്ടായിരുന്നു, നീ ഒരുപാട് അഹങ്കരിച്ചു, ഒരുപാട് അധ്വാനിച്ചു, സമ്പാദിച്ചു, ഒരുമിച്ച് കൂട്ടി, അങ്ങനെ അവസാനം തറാഖി നിനക്ക് വരുമ്പോൾ, തറാഖി ഖുർആനിൻ്റെ ഒരു പദമാണ്, മരണം തൊണ്ടക്കുഴിയിലെത്തുന്ന അവസ്ഥയാണ്. അപ്പോൾ ഖുൽത്ത് നീ പറയും, അതസദ്ദഖ്, ഞാൻ സദഖ ചെയ്തോളാം, ഞാൻ സൽക്കർമ്മം ചെയ്തോളാം, ഞാൻ നല്ല ആളായിക്കോളാം എന്നൊക്കെ. വഅന്ന അവാന സദഖ, ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇതല്ലല്ലോ അതിൻ്റെ ഒന്നും സമയം. സഹോദരങ്ങളെ, ഓരോ ആഫിയത്ത് കേടുകളും ശരീരത്തിന് സംഭവിക്കുന്ന ഓരോ ആഫിയത്ത് കേടുകളും യഥാർത്ഥത്തിൽ ഈ ഒരു ചിന്തയിലേക്കാണ് നമ്മളെ കൊണ്ടുപോകേണ്ടത്. നോക്കൂ, നമ്മുടെ കണ്ണ് ദൂരത്തുള്ളത് നമുക്ക് കാണാൻ കഴിയും, നമ്മുടെ കണ്ണിന് ആഫിയത്തുണ്ട് അല്ലേ? ചെറിയ ചെറിയ ശബ്ദങ്ങൾ പോലും നമ്മൾ കേൾക്കും, നമ്മുടെ ചെവിക്ക് ആഫിയത്തുള്ളത് കൊണ്ട്.
ഇന്നലെ രാത്രി കണ്ണ് നിറച്ച് സുഖമായി നമ്മൾ ഉറങ്ങിയിട്ടുണ്ട്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ എതിരും കൂടി ചിന്തിക്കണം. സുഖമായി ഉറങ്ങിയിട്ടുണ്ട്, നമ്മൾ എഴുന്നേൽക്കുന്നു, ഇരിക്കുന്നു, നമ്മൾ ശ്വസിക്കുന്നു. ഞാനീ പറയുന്ന കാഴ്ചയൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ കണ്ടതാണ്. നിങ്ങൾ ആലോചിച്ചു, നമ്മൾ സംസാരിക്കുന്നു, നമ്മുടെ അകത്തുള്ളത്, നമ്മുടെ എൻ്റെ മനസ്സിനകത്തുള്ളത്, ഹൃദയത്തിനകത്തുള്ളത് നിങ്ങളോട് ഞാൻ വെളിപ്പെടുത്തി തരുന്നു. എന്നാൽ ഒരു പനി വന്നാൽ ഇതൊന്നുമില്ല ഉണ്ടോ? നിങ്ങൾ ആലോചിച്ചു എപ്പോഴെങ്കിലും സഹോദരങ്ങളെ നമ്മളെ ആലോചിക്കുമോ? നമുക്ക് അള്ളാഹു നൽകിയ ഏതെങ്കിലും ഒരു നിയമത്തിനെ കുറിച്ച് ഇങ്ങനെ നമ്മളിപ്പോൾ കേൾക്കുന്നത് വെന്റിലേറ്ററുകളുടെ കഥയല്ലേ, അല്ലെ? ആർട്ടിഫിഷ്യൽ ഓക്സിജന്റെ കഥയല്ലേ, വാക്സിനുകളുടെ കഥയല്ലേ? എന്നിട്ട് എപ്പോഴെങ്കിലും സുഖമായി ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന നാം ഈ ആഫിയത്തിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, രാവിലെയും വൈകുന്നേരവും നിങ്ങൾ ഇങ്ങനെ പറയണം, അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുവിന്റെ ശരീരത്തിന് നീ ആഫിയത്ത് നൽകണം, തളർത്തരുത് എന്നെ. അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, എന്റെ കേൾവിക്ക് നീ ആഫിയത്ത് നൽകണം. അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, എന്റെ കാഴ്ചക്ക് നീ ആഫിയത്ത് നൽകണം. ലാ ഇലാഹ ഇല്ലാ അൻത, നിനക്കല്ലാതെ അതിന് കഴിയില്ല. അതാണ് ലാ ഇലാഹ ഇല്ലാ അൻത. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം ഓരോ സമയത്തും. അതെപ്പോഴും ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹീഹായ ഒരു ഹദീസിൽ പഠിപ്പിച്ചു, നിഅമതാനി മഖ്ബൂനുൻ ഫീഹിമാ കസീറു മിനൻ നാസ്, രണ്ട് വിഷയത്തിൽ ഭൂരിഭാഗം ജനങ്ങളും മഖ്ബൂനുകളാണ്. ഒന്നാമത്തേത് അസ്സിഹത്തു, ആരോഗ്യമാണ്. രണ്ടാമത്തേത് അൽ ഫറാ, ഒഴിവു സമയമാണ്. എന്താണ് സഹോദരങ്ങളെ മഖ്ബൂൻ എന്ന് പറഞ്ഞാൽ? ഖബ്ബിൻ എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ ഒരു സാധനത്തിന് നിശ്ചയിച്ച വിലയേക്കാൾ അധികം കൊടുത്ത് അത് വാങ്ങലാണ്. ഒരു സാധനത്തിന് നിശ്ചയിച്ച വിലയേക്കാൾ അധികം കൊടുത്ത് അത് വാങ്ങലാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ദുനിയാവിൻ അള്ളാഹു ഒരു വില നിശ്ചയിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മുടെ പൂർണ്ണാരോഗ്യവും നമ്മൾ കൊടുത്തിട്ട് എന്ത് വാങ്ങണം? അതാണ് മഖ്ബൂൻ. കൃത്യമായിട്ട് മനസ്സിലാക്കണം. തിരുമേനിയുടെ വാക്കുകളൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒന്നുപോലും മനസ്സിലാകാതെ പോകരുത്, അല്ലേ നമ്മൾ ചെയ്യുന്നത്? അല്ലേ നോക്കൂ, ദുനിയാവിന് അള്ളാഹു ഒരു വില നിശ്ചയിച്ചിട്ടില്ല, പക്ഷെ നമ്മുടെ ഒഴിവ് സമയം മുഴുവൻ നമ്മൾ ആർക്ക് കൊടുത്തു? എല്ലാവരും ചിന്തിച്ചോ, സമയം കൊല്ലാൻ വേണ്ടി പലതരത്തിലുള്ള വിനോദങ്ങൾ നമുക്കാവാം സഹോദരങ്ങളെ, വിനോദങ്ങളാവാം, പക്ഷെ വിനോദങ്ങൾ അധികമാകരുത്. വലാ തുഖ്സിൽ ദഹിക് ഫഇന്ന ദഹിക തുമീതുൽ ഖൽബ്, വിനോദം അധികമാകരുത്, കാരണം വിനോദത്തിൻ്റെ ആധിക്യം നിങ്ങളെ മരവിപ്പിച്ചു കളയും, നിങ്ങളുടെ ഹൃദയത്തെ മരവിപ്പിച്ചു കളയും. സത്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതല്ലേ? നമ്മൾ ഭയപ്പെടണം. മറ്റൊരിക്കൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജസദിഹി ഇൻദഹു ഖൂതു യൗമി വകാന്നമാ ഹിസത ലഹു ദുനിയ. ഒരാൾ ആമിനൻ ഫീ സിർബിഹി, തൻ്റെ സ്വന്തത്തിൻ്റെ വിഷയത്തിലും കുടുംബത്തിൻ്റെ വിഷയത്തിലും മക്കളുടെ വിഷയത്തിലും സമ്പത്തിൻ്റെ വിഷയത്തിലും ഒരാൾ നിർഭയനായാൽ, അതാണ് സിർബ് എന്ന് പറയുന്നത്. കഥ, എൻ്റെ സ്വന്തം ശരീരം, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, എൻ്റെ സമ്പത്ത്, എൻ്റെ ജോലി, ഇതൊക്കെ അതിലൊരാൾ നിർഭയനായാൽ. രണ്ട്, മുആഫൻ ഫീ ജസദിഹി, ഒരാളുടെ ശരീരം രോഗങ്ങളിൽ നിന്നൊക്കെ ആഫിയത്തുള്ളതായാൽ, രോഗങ്ങളൊന്നുമില്ല, ഇന്നലെ ടെസ്റ്റ് നടത്തിയതിൽ ഫുൾ ബോഡി ടെസ്റ്റ് നടത്തിയപ്പോൾ ഒരു കുഴപ്പമില്ല, അതാണ് മുആഫൻ ഫീ ജസദിഹി,
മൂന്നാമത്തേത് അൻദഹു ഖൂതു യൗമിഹി, ഒരു ദിവസം കഴിഞ്ഞുകൂടാനുള്ള ഖൂത്ത്. ഖൂത്ത് എന്ന് പറഞ്ഞാൽ ഭക്ഷണമല്ല, മറിച്ച് ജീവൻ നിലനിൽക്കാനുള്ളത് എന്താണോ അത്. നമ്മളെ ഇണാശല്ല അത് ഒരാൾക്ക് കിട്ടിയാൽ അവന് ദുനിയാവ് മുഴുവൻ ഒരുമിച്ച് കൂട്ടവരെ കൂട്ടിയവരുടെ കൂട്ടത്തിലാണ്. അവ നമ്മളോ? നമ്മൾ ആലോചിച്ചു നമ്മൾ ആരാണ്? സഹോദരന്മാരെ, നമ്മൾ ഈ ഒരു ആഫിയത്തിനെ കുറിച്ചുള്ള ചിന്ത സഹോദരങ്ങളെ നമുക്ക് ധാരാളമായി ഉണ്ടാകും. അതാണ് ആഫിയത്തിലെ ഒന്നാമത്തെ. രണ്ടാമത്തേത് നമ്മുടെ കുടുംബവും മക്കളുമൊക്കെ ഒന്ന് വിളിച്ചു നിങ്ങളെപ്പുറത്തുള്ള കാലിന് കയ്യെന്ന് വെച്ചു നേരെ അങ്ങനെ ഇരിക്കരുത്. കുടുംബവും മക്കളുമാണ്. എന്താണ് കുടുംബവും കുടുംബങ്ങളിലും മക്കളിലുമുള്ള ആഫിയത്ത്? ഞാൻ പറയേണ്ടത് ഒറ്റ വാചകമാണ് അല്ലാഹു തആല പറഞ്ഞു, അത് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയ്യാതിനാ ഖുർറത അഈൻ. അതാണ് ആഫിയത്ത്. എൻ്റെ മോൻ വക്കീലല്ല, എൻ്റെ മോൻ എൻജിനീയറല്ല, എൻ്റെ മോൻ ഡോക്ടറല്ല, ആരും പേടിക്കണ്ട. ഇതൊക്കെ ആയിട്ട് ബന്ധം അതല്ല ആഫിയത്ത്. അങ്ങനെ ആരും വിചാരിക്കണ്ട, അങ്ങനെ വിചാരിച്ചെങ്കിൽ അത് അബദ്ധമാണ്. മറിച്ച് എൻ്റെ മോൻ എൻ്റെ മോൾ എനിക്ക് കുറത്തുമായി നൽകുന്നവരാണ്, അഥവാ അവരെ കാണുമ്പോൾ അവരെ തൊടുമ്പോൾ അവരെ സ്പർശിക്കുമ്പോൾ അവരെ ഉമ്മ വെക്കുമ്പോൾ അവരെ അണച്ചു കൂട്ടി പിടിക്കുമ്പോൾ അവരെൻ്റെ അടുത്ത് വരുമ്പോൾ അവരെൻ്റെ കൈ പിടിച്ച് ചുംബിക്കുമ്പോൾ അവരെന്നെ കെട്ടിപ്പിടിക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഒരാനന്ദമുണ്ട്. അതായിരിക്കണം ലോകത്തെ ഏറ്റവും വലിയ ആനന്ദം. അതാണ് കുടുംബത്തിൽ നിന്നും മക്കളിൽ നിന്നും കിട്ടേണ്ടത്. അതൊരു പക്ഷേ എൻ്റെ ഒരു മകന് വൈകല്യം ഉണ്ടാകാം, അത് പുറത്തു അതിന് തടസ്സമല്ല. ആ മകന്റെ അല്ലെങ്കിൽ ആ മകളുടെ വൈകല്യമാകാം. ഒരു പക്ഷേ അള്ളാഹു എൻ്റെ ജീവിതത്തിൽ എനിക്ക് നിശ്ചയിച്ച ഏറ്റവും വലിയ വർക്കത്ത്. വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, ഇത് നമുക്ക് കിട്ടണം, ഇതാണ് വേണ്ടത്. നമ്മളെല്ലാവരും ആഗ്രഹിക്കും, എനിക്കൊരു ചെറിയ മോനെ വേണം. ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് പ്രായമാകുമ്പോൾ എന്നെ എനിക്ക് സേവനം ചെയ്യാൻ, എൻ്റെ കൂടെ നിൽക്കാൻ, എനിക്ക് തണലേകാൻ അവൻ ഉണ്ടാകണം. എല്ലാവരും ആഗ്രഹിച്ചോ പ്രാർത്ഥിച്ചോ അല്ലാഹു തആല നൽകുക തന്നെ ചെയ്യും, ഒരു സംശയമാർക്കും വേണ്ട. ഇതാണ് ആ രംഗത്തുള്ള ആഫിയത്ത്. മൂന്നാമത്തേത് സമ്പത്തിലുള്ള ആഫിയത്താണ്. പറയണ്ടല്ലോ എന്താ സമ്പത്തിലുള്ള ആഫിയത്ത്. അപ്പുറത്തുള്ള എൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വീടുകാരൻ പണിതതുപോലെയുള്ള ഗേറ്റോ മതിലോ എനിക്ക് പണിയാൻ കഴിയാനല്ല സമ്പത്തിലാഫിയത്ത്. അപ്പുറത്ത് കച്ചവടം ചെയ്യുന്നവൻ അവൻ്റെ പീടിയയിൽ ഭയങ്കര തിരക്കാണ്, എൻ്റെ ഷോപ്പിൽ അത്രയൊന്നും തിരക്കില്ല, അതല്ല ആഫിയത്ത്. അതല്ല എൻ്റെ ജ്യേഷ്ഠൻ്റെ സ്വന്തം ജ്യേഷ്ഠൻ്റെ അല്ലെങ്കിൽ എൻ്റെ സഹോദരപുത്രൻ്റെ അക്കൗണ്ടിൽ ഇഷ്ടംപോലെ പണമുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ അതൊന്നുമില്ല, ഇതല്ല ആഫിയത്ത്. സമ്പത്തിലുള്ള ആഫിയത്ത് ഒന്ന് അതിൻ്റെ ബർക്കത്താണ്. എന്താ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ ധാരാളമായി പ്രയോഗിച്ച ഒരു പ്രയോഗം, തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി പ്രാർത്ഥിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രയോഗം അല്ലേ, അല്ലാഹുമ്മ ബാരിക് ബാറകല്ലാഹു ലക്, ഇത്ര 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 പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആൻ ധാരാളമായി പ്രയോഗിച്ചു. ധാരാളം ഓരോ പ്രദേശത്തെ കുറിച്ചും ഖുർആൻ പറയുമ്പോൾ പറഞ്ഞു ആ ആളുകൾ, വലൗ അന്ന അഹ്ലൽ ഖുറ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർദ്. ഈ പ്രദേശത്തുള്ളവർ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, വലൗ അന്ന അഹ്ലൽ ഖുറ ആമനു വത്തഖൗ, ഇമാനും തഖ്‌വയും അവർക്കുണ്ടായാൽ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർദ്,
ആകാശങ്ങളിൽ നിന്നും ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും അവർക്ക് നാം ബർക്കത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കുക തന്നെ ചെയ്യും. ഇത് അല്ലാഹു ഏറ്റതാണ്. ഇതാണ് പ്രധാനം ഒന്നാമത്. രണ്ടാമത്തേത് സമ്പത്തിൻ്റെ വളർച്ച. സമ്പത്ത് വളരേണ്ടതുണ്ട്, മുരടിച്ചു പോകാൻ പാടില്ല. ഇസ്ലാമിക കർമ്മശാസ്ത്രം വളരെ കൃത്യമായി സമ്പത്തിനെ വ്യവഹരിച്ചിട്ടുണ്ട്. എന്താണ് സമ്പത്ത്, സമ്പത്തിൻ്റെ വളർച്ച എന്താണ്? വളരെ കൃത്യമാണ്. കൃഷി ചെയ്യുന്ന ഭൂമി, കൃഷി ചെയ്യാതെ ഒരു കർഷകൻ 3 വർഷം തുടർച്ചയായി കൃഷി ചെയ്യാതെ ഇട്ടാൽ ഇസ്ലാമിക രാഷ്ട്രം അത് പിടിച്ചെടുക്കും. എന്നിട്ടവിടെ കൃഷി ചെയ്യും. മറ്റത് വളർച്ചയ്ക്കെതിരാണ്. ഒരാളും പണം കെട്ടിപ്പൂട്ടി വെക്കരുതെന്ന് ശക്തമായി ഇസ്ലാം പറഞ്ഞു. കെട്ടിപ്പൂട്ടി വെക്കുന്നവരോട് അതിശക്തമായി വിശുദ്ധ ഖുർആൻ ശക്തമായ നിർദ്ദേശങ്ങൾ നൽകി. കടുപ്പമുള്ള ശിക്ഷ അവരെ കുറിച്ച് പറഞ്ഞു. അല്ലേ, എന്തോ ഒരു പദങ്ങളാണ്. സ്വർണവും വെള്ളിയും കെട്ടിപ്പൂട്ടി വെക്കുന്നവർ. സ്വർണവും വെള്ളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കേണ്ട ഈ ജ്വല്ലറിയിലെ സാധനമാണ്. അല്ല, അത് സ്വർണവും വെള്ളിയുമായിരുന്നു പണം. പിന്നെയാണ് ഈ കടലാസൊക്കെ ആയത്. സത്യത്തിൽ കടലാസ് അല്ലല്ലോ. നമ്മുടെ ഈ റിസർവ് ബാങ്കിൽ ഈ കടലാസിനനുസരിച്ച് അവിടെ സ്വർണ്ണം ഉണ്ടെന്നാ പറയുന്നത്. അതാണ്, അത് കെട്ടിപ്പൂട്ടി വെക്കാനുള്ളതല്ല, അത് മാർക്കറ്റിലെത്തണം, സമൂഹത്തിന് ഗുണപ്രദമായി ഉപകാരപ്പെടണം. അത് അതാണ് വേണ്ടത്, അതാണ് വളർച്ച. അതുണ്ടാകണം. എൻ്റെ അക്കൗണ്ടിൽ കുറേ പണുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് എന്തല്ല, ആഫിയത്തല്ല, വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി. 3, അതിൻ്റെ സോഴ്സ് ഹലാലായിരിക്കണം. സോഴ്സ് ഹലാൽ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായല്ലോ. ഇന്നത്തെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ വൈറ്റ് ആയിരിക്കണം. ആ വൈറ്റ് മാത്രമല്ല, നമുക്കറിയാം നമുക്ക് എന്തൊക്കെ ഹറാമെന്ന് നമുക്ക് കൃത്യമായി അറിയാം. സമ്പത്തിൻ്റെ കാര്യത്തിൽ എന്തൊക്കെയാണ് ഹറാം എന്ന് പഠിച്ചവരാണ് നാം, അത് ശ്രദ്ധിക്കണം. 4, ആ സമ്പത്ത് ചെലവഴിക്കുന്നത് ഹലാലായ വഴിയിലായിരിക്കണം. അല്ലാത്തതിൽ ഒരു നയാ പൈസ പോലും എൻ്റെതോ നിങ്ങളതോ ചെലവഴിച്ചു പോകരുത്. നമുക്ക് റബ്ബിൻ്റെ മുമ്പിൽ നിന്ന് മറുപടി പറയണം. ഒരു പൈസയെക്കുറിച്ച്, ഒറ്റ പൈസയെക്കുറിച്ച് അത് വെറുതെ ചെലവഴിച്ചു പോകരുത്, അനാവശ്യമാണ്. ഇതാണ് ഈ രംഗത്തുള്ള ബർക്കത്ത് ആശയം പറയുന്നത്. ഇത് നമ്മൾ വളരെ കൃത്യമായി ശ്രദ്ധിക്കണം. ഇതാണ് ആ രംഗത്തുള്ള ആഫിയത്ത്. ഇതിനേക്കാളൊക്കെ സഹോദരങ്ങളെ ഏറ്റവും വലിയ ആഫിയത്ത് അത് നമ്മുടെ ദീനിൻ്റെ ആഫിയത്താണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമാക്ക് പോയിട്ടില്ല, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുമായിരുന്നു. നിങ്ങൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയും ജുമാക്ക് വന്നിട്ടുണ്ടാവും. ഈ ആഴ്ചയും നമ്മൾ അൽഹംദുലില്ലാഹ്. ഇനി എത്ര വെള്ളിയാഴ്ച നമുക്കുണ്ടാവും നമുക്കറിയാം. ഓരോ വെള്ളിയാഴ്ചയും നമ്മളെ സംബന്ധിച്ചിടത്തോളം ആനന്ദമുള്ള ദിവസമാണ്. ഒരു മൗമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആനന്ദമുള്ള, ഏറ്റവും ബർക്കത്തുള്ള, ഏറ്റവും അനുഗ്രഹമുള്ള ദിവസം വെള്ളിയാഴ്ച. ആ വെള്ളിയാഴ്ചകൾ വരുമ്പോൾ നമുക്ക് വല്ലാത്ത ആവേശമുണ്ടാകണം. അതെന്തെങ്കിലും ഉച്ചയ്ക്ക് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാൻ മാത്രമല്ല, ആയിക്കോ അത് മാത്രമല്ല, മറിച്ച് എനിക്കെൻ്റെ ആയുസ് ഒരു വെള്ളിയാഴ്ച കൂടി കിട്ടിയത്, എനിക്കെൻ്റെ ദീനിനെ ഒന്നുകൂടി വർദ്ധിപ്പിക്കാൻ സാധിച്ചു. സാധനങ്ങളെ ഈമാനിൽ ആഫിയത്തുണ്ടാകണം. അതിനെ നമ്മൾ തടുത്തു വെക്കണം. അതിനെ കട്ടുകൊണ്ടുപോകാൻ ഒരുപാട് ആളുകൾ ചുറ്റുഭാഗവുമുണ്ട്. പിടിച്ചു വെക്കണം, ഈമാനിൽ ആഫിയത്തുണ്ടാക്കണം. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ദീനിൽ ഉറച്ചു നിൽക്കുന്ന വിഷയത്തിൽ ആഫിയത്തുണ്ടാകണം. ഉറച്ചു നിൽക്കണം, തളരരുത്. നാം ദൃഢത വേണം, നമുക്ക് ദൃഢത വേണം ദീനിൻ്റെ വിഷയത്തിൽ. എല്ലാവരും ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം. സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെയൊക്കെയാണ്. ഇന്ന് നമുക്ക് ഉറപ്പില്ലാത്ത അവസ്ഥ. 3, യഖീൻ, ദീനിൻ്റെ വിഷയത്തിലുള്ള 3 ആഫിയത്താണ് യഖീൻ. നമ്മുടെ ഇബാദത്തുകൾ മുഴുവൻ അതിൻ്റെ അന്ത്യം യഖീനായിരിക്കണം. ഇന്ന് ജുമാ നമസ്കരിച്ച് പോകുന്ന ഓരോ വിശ്വാസിക്കും ഈ പള്ളിയുടെ ഗേറ്റ് പുറത്ത് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഉറച്ച വിശ്വാസമാണ്, ഞാൻ ചെയ്തത് പൂർണ്ണമായും ശരിയാണ്, ഞാനുള്ളത് യഥാർത്ഥ മാർഗത്തിലാണ്, യഥാർത്ഥ ചൊവ്വായ മാർഗത്തിലാണ്, സിറാത്തുൽ മുസ്തഖീം. സംശയാലുവാകരുത്, ടെസ്റ്റ് ചെയ്യാനാകരുത്,
ആരെയും നമുക്ക് പരിശോധിക്കാനില്ല, നമ്മളെയാണ് പരിശോധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് മറന്നുപോകരുത്, അത് വളരെ പ്രധാനമാണ്. സഹോദരന്മാരെ, നാലാമത്തേത് വസ്വാസുകളിൽ നിന്ന് നമുക്ക് ആഫിയത്ത് ഉണ്ടാകണം. വസ്വാസുകൾ അത് ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്. ഞാൻ വസ്വാസ് എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ വുദു ചെയ്യുമ്പോൾ മൂന്ന് പ്രാവശ്യം കഴിയോ നാല് പ്രാവശ്യം കഴിയോ എന്ന നിങ്ങളുടെ സംശയത്തെയല്ല. അത് വളരെ സിമ്പിളാണ്, അതൊന്ന് നമ്മൾ മനസ്സ് തുറന്ന് വെച്ചാൽ എളുപ്പമാണ്. അതല്ല, മറിച്ച് നോക്കൂ, നമ്മുടെ ഏറ്റവും മർമ്മപ്രധാനമായ ഇബാദത്തായ നമ്മുടെ സ്വലാത്തിനെ നശിപ്പിക്കുന്ന വസ്വാസ് ഉണ്ടായിക്കൂടാ. ഇന്ന് ജുമാ നമസ്കരിക്കുമ്പോൾ ഒന്നാമത്തെ റക്അത്തിൽ എന്താണ് പാരായണം ചെയ്തതെന്ന് ഇന്ന് രാത്രി കിടന്നുറങ്ങുമ്പോഴും നിങ്ങൾക്ക് ഓർമ്മ വേണം. ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. വല്ലാത്ത ദുരന്തത്തിലാണ് മുസ്ലിം ഉമ്മത്ത്, വല്ലാത്ത ദുരന്തത്തിലാണ്. ആ സംശയമില്ല, ഇന്നലെ രാത്രി കണ്ട സീരിയലിലെ കഥാപാത്രങ്ങളെയും രംഗങ്ങളെയും ഒക്കെ ഓർത്തു വെക്കുന്ന വിശ്വാസിക്ക് വാക്യങ്ങൾ പൂരിപ്പിക്കും. ഇന്നത്തെ ജുമാഅയിൽ പറഞ്ഞ ഖുതുബയിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു തിരുമേനിയുടെ വചനം ഓർത്തു വെക്കാൻ സാധിക്കാത്ത വണ്ണം അവനെ വസ്വാസ് പിടികൂടി തകർക്കണം ഈ വസ്വാസുകളെ. അതാണ് വേണ്ടത് സഹോദരങ്ങളെ. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് രണ്ട് ഗൗരവമുള്ള രോഗം നമ്മുടെ കൂടെയുണ്ട്. ഒന്ന് ശഹവത്താണ്, ഇച്ഛയോടുള്ള വല്ലാത്ത പ്രേമം, ആരാധന. ശരിയിരിക്കട്ടെ. രണ്ടാമത്തേത് ശുഭത്താണ്, സംശയങ്ങൾ. വിശേഷിച്ചും ഈ പുതിയ കാലഘട്ടത്തിൽ വിവര സാങ്കേതിക വിദ്യ വല്ലാതെ വ്യാപിച്ചപ്പോൾ സംശയങ്ങൾ നമുക്ക് വർദ്ധിച്ചിരിക്കുന്നു എല്ലാത്തരം. എന്തിനാണ് സംശയം? അടിസ്ഥാനപരമായി സംശയമുണ്ടാകാൻ പാടില്ലാത്ത വിഷയത്തിൽ പോലും സംശയം. ഇത് ഇതിൽ നിന്നൊക്കെ നമുക്ക് ആഫിയത്ത് ഉണ്ടാകണം സഹോദരന്മാർ. സർവോപരി അള്ളാഹുവിനെ കുറിച്ചുള്ള ഹഷ്യത്ത്, ഖൗഫ്, ഭയം, ഇതിൽ ആഫിയത്ത് ഉണ്ടാകണം. ഇതൊന്നും തകർന്നു പോകരുത്. അള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ നമ്മളോട് നമ്മുടെ റബ്ബ് പഠിപ്പിച്ചത് നമ്മൾ ആരാണെന്ന, അള്ളാഹ് എന്ന് പരാമർശിക്കപ്പെട്ട അവരുടെ ഹൃദയങ്ങൾക്ക് ഒരുതരം മിടുമിടുപ്പുണ്ടാകണം. നമ്മളെവിടെയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും സഹോദരങ്ങളെ പരിശോധിച്ചു കൊണ്ടിരിക്കണം. ഇതാണ് വേണ്ടത്, ഈ രൂപത്തിലുള്ള ഒരു ആഫിയത്തിന് വേണ്ടി. അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവരും ആഗ്രഹിച്ച് പരിശ്രമിക്കുക സഹോദരങ്ങൾ. അള്ളാഹു നൽകും, ഒരു സംശയമാർക്കുമുണ്ട്, ഒരു സംശയമാണ്. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. അള്ളാഹു കൂടുതൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. الحمد لله صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين. فاتقوا الله عباد الله ولكل قولي الله من تقوى الله برائجي بكرنا من قرم بكرنا إبرنا عافية للجمك إتبو برثانة ما هي نمكتو ونمد شاريريك ما هي عافية تنيا. രോഗങ്ങൾ നമുക്ക് വല്ലാത്ത പ്രയാസമുണ്ടാക്കും. ആരോഗ്യത്തിൻ്റെ അവസ്ഥ നമുക്ക് ബോധ്യമാകുന്നത് പണ്ഡിതന്മാർ വിശദീകരിച്ചതുപോലെ അൽ ആഫിയത്തു ഇദാമത്ത് ജുഹിലത്ത്. നമുക്ക് ആഫിയത്ത് എപ്പോഴും ഉണ്ടായാൽ അതെന്താന്ന് നമുക്കറിയാതെ പോകും അല്ലേ, അറിയാതെ പോകും. എപ്പോഴെങ്കിലും അത് നഷ്ടപ്പെട്ടാലോ, സംശയമല്ലോ. നമുക്കിതൊക്കെ ഇങ്ങനെ ഇടക്ക് പറയണം, ഇടക്ക് ഞാൻ പറയല്ല നിങ്ങളൊക്കെ തമ്മിൽ പറയണം, അപ്പോഴാണ് നമുക്കൊരു ബോധം വരുന്നത്. നോക്കൂ സഹോദരങ്ങളെ, നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന, പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മാരകമായ പനി. ഞാൻ ഡോക്ടറെടുത്ത് ചെന്നപ്പോൾ എന്നെ ചികിത്സിച്ച ഡോക്ടർ നല്ല മനുഷ്യനായി, അദ്ദേഹം എന്നെ കാണുക പോലും ചെയ്യാതെ ചികിത്സിച്ചു. അദ്ദേഹം എന്നോട് ചോദിച്ച ഒന്നാമത്തെ ചോദ്യം, പനി ഉണ്ടോ? പനിയൊരു ഭയങ്കര പ്രശ്നം. അപ്പോഴാണ് ഞാൻ പനിയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് കാര്യം നമ്മളെ ഇടക്കതൊക്കെ ഒന്ന് കേൾക്കണ്ടേ. പനി പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, ഇന്ന അൽഹുമ്മ മിൻ ഫൈഹ ജഹന്നം ഫഅബ്രിദുഹാ ബിൽമാ. ഈ പനി എന്ന് പറയുന്നത് ജഹന്നമിൽ നിന്നുള്ള ജ്വാലയാണ്. ഫൈഹ പറഞ്ഞ ജ്വാലയാണ്, എൻ്റെ ചൂടിൽ. അതുകൊണ്ട് ഫഅബ്രിദുഹാ ബിൽമാ, പനി വന്നാൽ നിങ്ങൾ വെള്ളം കൊണ്ട് അതിനെ തണുപ്പിക്കണം. ശക്തമായി പനിക്കുന്ന സമയത്ത് എൻ്റെ ഡോക്ടർ പറഞ്ഞത് നല്ല ഐസ് വെച്ചിട്ട് തണുപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പഠിച്ചിട്ടൊന്നുമില്ല, ഇത് വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരിക്കൽ പറഞ്ഞു, ഇന്നമാ മസലുൽ മുഅ്മിൻ ഹീന യുസീബുഹുൽ വഅ്ബു വബിൽ ഹുമ്മ കമസലി ഹദീദതിൻ. ഒരു വിശ്വാസിയുടെ ഉദാഹരണം അവനെ പനി ബാധിക്കുമ്പോൾ ഒരു ഇരുമ്പിൻ്റെ ഉദാഹരണം പോലെയാണ്. ഇരുമ്പ് കൊല്ലനുണ്ടല്ലോ, കൊല്ല ഇരുമ്പ് എന്ത് ചെയ്യും? തുദ്ഖിലുന്ന, അവൻ തീയിലിട്ട് ഇങ്ങനെ കാച്ചും. അപ്പോഴോ ഫലുദിഹി ബുഖദസുഹ, അതിലുള്ള ചീറ്റൊക്കെ കാച്ചിട്ട് കളയും. തീയിലിട്ട് ഇങ്ങനെ പൊഴിപ്പിച്ചിട്ട് അടിക്കണ കണ്ടിട്ടല്ലേ കൊല്ല. ഒയബുഖ, അവസാനം അത് തണുപ്പിക്കുമ്പോൾ ഈ നമ്മുടെ കത്തിയോ വാളോ എന്താ വെച്ചാൽ തണുപ്പിക്കുമ്പോൾ നല്ല ഭാഗം ബാക്കിയാവും, ചീത്തൊക്കെ ഇതിന് പൊയ്ക്കും. ഇതാണ് പനി. ബേജാറാകരുതാകുന്നത്, ബേജാറാകേണ്ട വിഷയമല്ല. ഇത്ര രസകരമായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് അങ്ങനെയാണ് മനസ്സിലാക്കി. അബൂ ഹുറൈറ റളിയല്ലാഹു തആല വിറച്ച് പനിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകം, മാ മിൻ മർദിൻ അഹബ്ബു ഇലയ്യ മിനൽ ഹുമ്മ, പനിയേക്കാൾ എനിക്കിഷ്ടപ്പെട്ട ഒരു രോഗവുമില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ലിഅന്നഹാ തദ്ഖുലു ഫീ കുല്ലി ഉദ്വിൻ മിന്നി, കാരണം പനി എൻ്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലും പ്രവേശിക്കും, ഒരു സ്ഥലത്തല്ല, എല്ലാ അവയവങ്ങളിലും. വഇന്നല്ലാഹ അസ്സ വജല്ല യുഅതി കുല്ല ഉദ്വിൻ ഖിസ്തഹു മിനൽ അജ്ർ, എവിടെയൊക്കെ പനി പ്രവേശിച്ചുവോ, എവിടെയൊക്കെ പനി പ്രകമ്പനമുണ്ടാക്കിയോ, അവിടെയൊക്കെ അള്ളാഹു അജ്ർ നൽകും, പ്രതിഫലം നൽകും. എത്ര ഞാൻ വിറച്ചു, എത്ര ഞാൻ ക്ഷീണിച്ചു, എത്ര ഞാൻ പേടിച്ചു, എത്ര ഞാൻ ദുർബലനായി, അതിനനുസരിച്ച്. അതുകൊണ്ട് സഹോദരങ്ങളെ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതിലപ്പുറം വേറൊരു ചിന്ത ഇതിനെക്കുറിച്ചൊന്നും ഉണ്ടാകില്ല. ജാബിർ റളിയല്ലാഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീഫിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മു സാഹിബ് അവരെ രോഗിയായിരിക്കുമ്പോൾ തിരുമേനി കടന്നു ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രംഗം ജാബിർ റളിയല്ലാഹു അൻഹു നമുക്ക് വിവരിച്ചു തരുന്നു. അവരിങ്ങനെ പതച്ചു കൂടിയിട്ടും ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുമേനി അവരോട് ചോദിച്ചു, യാ ഉമ്മൽ മുസയ്യിൻ തസഫ്സഫീൻ, വിറക്കണം, എന്തങ്ങനെ വിറക്കണത് എന്ന് അവരെ വിളിച്ചിട്ട് ചോദിച്ചു. അവർ പറഞ്ഞു, അൽഹുമ്മ ലാ ബറകല്ലാഹു ഫീഹാ, പനിയാണ് റസൂലെ ഒരു ബർക്കത്തുമില്ലാത്ത പനി, അള്ളാഹു ഒരു ബർക്കത്തും തരാത്ത പനിയാണ് ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളെ സാക്ഷി നിർത്തി അവിടെ വെച്ച് പറഞ്ഞു, ലാ തസുബ്ബി അൽഹുമ്മ, പനിയെ നീ പഴിക്കരുത്, ബർക്കത്തില്ലാത്ത പനി, അയ്യോ വല്ലാത്തൊരു പനി എന്നും ആരും പറയണ്ട. ലാ തസുബ്ബി അൽഹുമ്മ ഫഇന്നഹാ തുദ്ഹിബു ഖതായ ബനി ആദം, കാരണം മനുഷ്യരുടെ പാപങ്ങൾ ആ പനി ഇല്ലാതാക്കും. കമാ യുദ്ഹിബുൽ ഖീർ ഖബ്സൽ ഹദീദ്, നേരത്തെ പറഞ്ഞ കൊല്ലൻ്റെ ആലയിൽ നടത്തുന്ന പ്രവർത്തനം ഏതുപോലെയാണോ ഇരുമ്പിലുള്ള ചീത്ത ഒഴിവാക്കുന്നത് അതുപോലെ. അതിനാരും ബേജാറാകും. നമ്മൾ ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ആഫിയത്തിനെ കുറിച്ചാണ്. അള്ളാഹു നമുക്ക് നൽകിയ ഈ ആഫിയത്തിൻ്റെ ശക്തിയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൻ നഹ്ലിൽ പറഞ്ഞ രണ്ട് വചനങ്ങളാണ് ഞാൻ നിങ്ങളെ കൽപ്പിച്ചത്, വമാ ബികും മിൻ നിഅമതിൻ ഫമിൻ അല്ലാഹ്, നിങ്ങൾക്ക് അനുഗ്രഹമായി നിയമത്തായി എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ അത് അള്ളാഹു തന്നെയാണ്. എല്ലാ ആഫിയത്തും എല്ലാ ആരും നമ്മൾ ഒരുപാട് ആഫിയത്ത് പറഞ്ഞു ഒക്കെ അള്ളാഹു തന്ന നിയമത്താണ്. ഈ ആഫിയത്തിന് എന്തെങ്കിലും ഈ നിയമത്തിന് എന്തെങ്കിലും ഒരു അപാകത വന്നാൽ നമ്മൾ എങ്ങട്ട ചെല്ലാം?
അള്ളാന്റെ അടുത്തേക്കല്ലേ, അള്ളാന്ന് വിളിച്ച് ബഹളം വെച്ച് റബ്ബിന്റെ അടുത്തേക്ക് അങ്ങനെ തന്നെ ചെല്ലണ്ടേ, ഒരു സംശയമില്ല. പക്ഷേ നമ്മുടെ പ്രാർത്ഥനയുടെ കാരണമായി അതൊക്കെ ഇല്ലാതാകുമ്പോഴോ, ഇതാ ഫരീഖും മിൻകും ബിറബ്ബിഹി യുശ്രിക്കൂൻ, നിങ്ങളിൽ ഒരു വിഭാഗം അള്ളാഹുവിൽ പങ്കുചേർക്കുന്നു. നിങ്ങൾ എന്താ പറയാം, നിങ്ങളുടെ രോഗം എങ്ങനെ സുഖമായി? എന്നോട് ഒരുപാട് ആളുകളോട് ചോദിച്ചു, സുഖമായോ? അൽഹംദുലില്ലാ, സുഖമാണ്. ആരാ സുഖാക്കി? എവിടെ ചികിത്സിച്ച്? ഡോക്ടറല്ല സുഖമാക്കി, മരുന്നല്ല സുഖമാക്കി, അല്ല ഇതാ മരുത്തു ഫഹുവയുഷ്കി, എനിക്ക് രോഗം വന്നാൽ അവനാണ് സുഖമാക്കി. അതിൻ്റെ സത്കാരണങ്ങളിൽ ഒന്നാണ് ഡോക്ടർ, ഒന്നാണ് മരുന്ന്, ഒന്നാണ് ദ്വാൻ. അതല്ലാത്ത ഒരു ചിന്ത ഇത്തരം സന്ദർഭങ്ങളിലൊന്നും വരരുത് സഹോദരന്മാരെ. ഇതൊക്കെ വന്നാൽ അതിനർത്ഥം ലിയക്ഫുറൂ ബിമാ ആതൈനാഹു, നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ അവർ നന്ദികേട് കാണിക്കും. നന്ദികേടാണ് സംഭവിക്കരുത്. അതുകൊണ്ട് എല്ലാവരും ആഫിയത്തിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞ് ഇനി അങ്ങോട്ട് നോക്കൂ. ഒരു ശ്വാസം നമുക്ക് മുകളിലേക്ക് വലിക്കാൻ സാധിച്ചാൽ അതൊരു സംഭവമാണ്. ഒരു സുബ്ഹാനല്ലാഹിയോ അൽഹംദുലില്ലാഹിയോ പറയാതെ കടന്നു പോകരുത്. അള്ളാഹു അങ്ങനെയുള്ള നല്ല മനുഷ്യരിൽ നമ്മൾക്ക് ഉൾപ്പെടുത്തുമാകട്ടെ. റഹ്മുർ റഹീമായ റബ്ബേ, എല്ലാ മാരകമായ പ്രതിസന്ധികളിൽ നിന്നും, രോഗങ്ങളിൽ നിന്നും, ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെയും ഈ സമൂഹത്തെയും നീ കാത്തുരക്ഷിക്കണമേ. രോഗികളായ എല്ലാവർക്കും നീ ആശ്വാസവും സമാധാനവും നൽകണമേ. വാർദ്ധക്യം കൊണ്ട് പ്രയാസപ്പെടുന്ന മാതാപിതാക്കൾക്ക് നീ സമാധാനവും ആശ്വാസവും നൽകണമേ. ജീവിതത്തിൻ്റെ എല്ലാ ദിക്കുകളിലും ആഫിയത്ത് നൽകി നിങ്ങളെ നീ ആദരിക്കണമേ. റഹ്മുർ റഹീമായ റബ്ബേ, ആഫിയത്ത് നഷ്ടപ്പെട്ട രീതിയിൽ ഈ ദുനിയാവിൽ ജീവിക്കാൻ ആഗ്രഹിക്കാത്ത, ഇഷ്ടപ്പെടാത്തവരാണ് ഞങ്ങളെല്ലാവരും. റഹ്മുർ റഹീമായ റബ്ബേ, സമ്പൂർണമായ ആഫിയത്തോടുകൂടി തന്നെ ഞങ്ങളെ നീ തിരിച്ചു പിടിക്കണമേ. റഹ്മുർ റഹീമായ റബ്ബേ, അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദായി ലോകത്തോട് വിട പറയാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് إنك مجيب الدعوات يا قاضي الحاجات اللهم إنك تعلم ذنوبنا فاغفر لنا اللهم إنك تعلم عيوبنا فاستر لنا اللهم إنك تعلم حاجاتنا فاقض لنا اللهم إنك تعلم أمراضنا فاشف لنا يا أرحم الراحمين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار توفنا مسلمين وألحقنا بالصالحين.